ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ബാംഗ്ലൂരിന്റെ ഉപദേശാമൃതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. നമ്മൾ ഉപദേശം മൂന്നാമത്തെ കുറച്ച് നമ്മൾ എടുക്കാനുണ്ട്. ഉപദേശാമൃതം എളുപ്പല്ല. ഉപദേശാമൃതം ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? ഇല്ല മാതാജി, എളുപ്പല്ലേ? കുഴപ്പമില്ല, നമുക്ക് പരീക്ഷ മേടിക്കണ്ടല്ലോ ചോദിച്ചത് ഞാൻ. അപ്പൊ നമ്മള് കഴിഞ്ഞിട്ട് മാതാജി നേരത്തെ അല്ലേ, അപ്പൊ ഞാൻ 6 മണിയാന്ന് വരുമ്പോന്നെ കടയിന്ന്. അപ്പൊ എനിക്കൊന്നും ശരിയാവുന്നില്ല, വീട്ടിലത്തെ പണി അല്ലാകുമ്പോ ഇടക്കിടക്ക് ഞാൻ വീട്ട് അങ്ങനെ ഇതാക്കിയിട്ട് ഞാൻ പോകുന്നു അടുക്കളക്ക്. എനിക്ക് അങ്ങനെ ആകുമ്പോ ശരിയാവില്ല. കൃഷ്ണ മാതാജി, അതിപ്പോ സോൾവ് ചെയ്യാൻ ഒരു മാർഗം ഇല്ല മാതാജി. L3 ക്ലാസ് 8 ഉള്ളായിരുന്നോണ്ടാണ്, അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അതെ സാരമില്ല മാതാജി, ഞാൻ അത് മാതാജി മറ്റേ ഇടുന്നുണ്ടല്ലോ യൂട്യൂബിൽ, ഞാൻ അങ്ങനെ ഇടയ്ക്ക് കേട്ടോളാം മാതാജി. എന്നിട്ട് സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചോളൂ കേട്ടോ, മെസ്സേജ് ഇട്ട് ചോദിച്ചോളൂ. അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലാത്ത കാരണമുണ്ടോ മാതാജി? ഒരാഴ്ചയും കൂടി കഴിഞ്ഞാല്, പക്ഷെ 8:30 സമയം അതായതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല ഇവിടെ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഉപദേശാമൃതം മൂന്നാമത്തെ ഉപദേശത്തിലാണ് നിൽക്കുന്നത്. ആദ്യം നമുക്ക് മൂന്നാമത്തെ ഉപദേശം, ആദ്യത്തെ 2 ഉപദേശം ഒന്ന് പറഞ്ഞിട്ട് മൂന്നാമത്തേക്ക് പോകാം. അപ്പൊ ഓരോരുത്തരോട് ചോദിച്ചോട്ടെ. ചോദിക്കാലോ, ഓർമ്മയുണ്ടല്ലോ? അംബുജ മാതാജി പറഞ്ഞോളൂ. മാതാജി ഇപ്പൊ ഒന്നാമത്തെ ഉപദേശം പറഞ്ഞോളൂ. മ്യൂട്ടാ മാതാജി? മ്യൂട്ടില്ല. ചോദ്യം പറയണോ മാതാജി? വേണ്ട, ഒന്നാമത്തെ ഉപദേശം എന്താണ്? ചോദ്യോത്തരങ്ങളല്ല, ഒന്നാമത്തെ ഉപദേശം എന്താണെന്നുള്ളത്. ശ്ലോകം അതോ അതിന്റെ മീനിങ് മാത്രം പറഞ്ഞാൽ മതിയോ? മീനിങ് മാത്രം പറഞ്ഞാൽ മതി. സംസാരിക്കാനുള്ള ത്വര, മനസ്സിന്റെ ത്വര, എന്താ പറയാ, വാക്കിന്റെ ത്വര, കോപത്തിന്റെ ത്വര, പിന്നെ ഉദരത്തിന്റെയും ജനനേന്ദ്രിയത്തിന്റെയും ത്വര, പിന്നെ ഈ 6 ത്വരകളെയും അടക്കാൻ നിയന്ത്രിക്കാൻ സാധിക്കുന്നവന് എന്താണ്, ലോകത്തെ മുഴുവൻ ശിഷ്യന്മാരാക്കാനുള്ള കഴിവുണ്ട്. അതായത് ഗുരുവാകാനുള്ള യോഗ്യതയാണ് ഈ പറയുന്നത്. അത് ഗുരുവാനായിട്ടുള്ള അർഹതയുണ്ട്. മനസ്സിലായി. അപർണ മാതാജി പറഞ്ഞോളൂ. മാതാജി രണ്ടാമത്തെ പറഞ്ഞോളൂ. മാതാജിനെ കേൾക്കുന്നില്ലല്ലോ? കേൾക്കുന്നുണ്ടോ? ഇല്ല. ഹരേ കൃഷ്ണ. കേൾക്കുന്നില്ല. അപർണ മാതാജിനെ കേൾക്കുന്നില്ലല്ലോ, എന്ത് പറ്റിയേ? വീഡിയോ നിശ്ചലമാണല്ലോ. അല്ല, വീഡിയോ ഉണ്ട്. മാതാജി പറയണ കേൾക്കണില്ല, നമുക്ക് കേൾക്കണില്ല. എനിക്ക് കേൾക്കണില്ല, നിങ്ങൾക്കുണ്ടോ? ഇല്ല. അതെന്താ? ഹരേ കൃഷ്ണ. രമേഷ് പ്രഭു പറയോ? രണ്ടാമത്തെ നമ്മളെ ഈ 6 കാര്യങ്ങളുണ്ട്. കൃഷ്ണന്റെ കൃഷ്ണ ഭക്തി കുറയാനുള്ള കാരണമാണ് അമിതഭക്ഷണം, അമിതമായ അധ്വാനം, അനാവശ്യ സംസാരം, യമനിയമങ്ങൾ പാലിക്കാതിരിക്കുക, ലൗകിക ജനങ്ങളുമായിട്ടുള്ള നമ്മളുടെ കൂട്ടുകെട്ട്, ഇത് തീവ്രമായ ആഗ്രഹങ്ങൾ, ഇതെല്ലാം നമ്മുടെ കൃഷ്ണഭക്തി നശിക്കാനുള്ള കാരണമാണ്. നശിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഈ 6 കാര്യങ്ങൾ പറഞ്ഞത്. ബീന മാതാജി പറഞ്ഞോളൂ. മാതാജി ഒന്നാമത്തെ പറഞ്ഞോളൂ. മാതാജി മ്യൂട്ട്. വാക്ക്, നാക്ക്, ക്രോധം, ഉദരം,
ജനനേന്ദ്രിയം, മനസ്സ്. മനസ്സ്. ഈ 6 ഇന്ദ്രിയങ്ങളുടെ ത്വരയെ നിയന്ത്രിക്കാൻ പറ്റുന്നവ ആരാണോ ആ ആൾ ധീരനാണ്. ആ ആൾക്ക് ഈ ഭൂമിയിൽ ശിഷ്യരെ സമ്പാദിക്കാനുള്ള കരുത്തുണ്ട്, അർഹതയുണ്ട് അല്ലെ? ആ. കൃഷ്ണ. ഷൺമുഖം വിട്ടു പറഞ്ഞോളൂ. മാതാജി. അറിയാവോ? പ്രഭുവിനെ കണ്ടിട്ട് കുറെ നാളായി തോന്നുന്നു. ഞാൻ കണ്ടിട്ട് കുറെ നാളെ പ്രഭുവിനെ അല്ലെ? ഹരേ കൃഷ്ണ. അറിയുന്നുണ്ടോ? ആദ്യമായിട്ട് കയറിയവരാണെങ്കിൽ കുഴപ്പമില്ല, പറയണമെന്നില്ല. അല്ലെങ്കിൽ വേറെ ചോദിക്കട്ടെ. മാരി തുളസി മാതാജി പറയാവോ? ഹരേ കൃഷ്ണ മാതാജി. ഒന്നാമത്തെയാണോ? രണ്ടാമത്തെ. അമിതമായ ഭക്ഷണം, അമിതമായ സംസാരം, അമിതമായ അധ്വാനം. 3 കാര്യങ്ങള്. ഇനി എന്താണ്? അമിതമായ ആഗ്രഹം, അമിതമായ സമ്പാദ്യം. പിന്നെ ആരായിട്ടുള്ള കൂട്ടുകെട്ടാണ്? ലൈംഗികതയിലുള്ളവരുമായിട്ടുള്ള കൂട്ടുകെട്ട് ഉപേക്ഷിക്കുക. ലൗകികമായിട്ടുള്ള അല്ലെ? പിന്നെ 6 മാതാജി. 6 ഇല്ലതായോ? പോയിട്ടുണ്ട്. യമനിയമങ്ങൾ പറഞ്ഞില്ല. പാലിക്കാതിരിക്കുക. യമനിയമങ്ങളില് അമിതമായിട്ടുള്ള ആസക്തി ഉണ്ടാവും. അത് നമ്മൾ പാലിക്കാതിരിക്കുക. ഈ 6 കാര്യങ്ങൾ എന്താണ്? ഈ 6 കാര്യങ്ങള് കൃഷ്ണഭക്തി നശിച്ചു പോകും. കൃഷ്ണഭക്തി നശിച്ചു പോകുന്ന 6 കാര്യങ്ങൾ. 6 കാര്യങ്ങളാണിത് അല്ലെ? ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണിത്. ഇനി നന്നായിട്ട് പറയാൻ പറ്റുന്ന ഒരാൾ പറഞ്ഞേ. ഈ രണ്ടും ഒരുമിച്ച് പറയാൻ ആർക്കാ സാധിക്കുക? ഹരേ കൃഷ്ണ. സംസാരിക്കാനുള്ള വാക്കിന്റെ ത്വര, മനസ്സിന്റെ ത്വര, കോപത്തിന്റെ, വയറിന്റെയും ത്വര, ജനനേന്ദ്രിയത്തിന്റെ ത്വര, ഇവ ശിഷ്യപ്പെടാൻ കഴിവുണ്ടായിരിക്കുന്നവൻ ധീരനാണ്. അവൻ ഈ ഭൂമിയെ മുഴുവൻ ശിക്ഷപ്പെടുത്തുവാൻ സാധിക്കും. രണ്ടാമത്തത് അത്യാഹാരം, കഠിനാധ്വാനം, അനാവശ്യ സംസാരം, യമനിയമങ്ങൾ പാലിക്കാതിരിക്കുക, ലൗകിക ജനങ്ങളുമായ കൂട്ടുകെട്ട്, തീവ്രമായ ആഗ്രഹങ്ങൾ, ഇവ ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ്. ഭക്തിയെ നശിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് അല്ലെ? ഇനി മൂന്നാമത്തെ ഉപദേശം സുധാ മാതാജി പറയാമോ? മൂന്നാമത്തെ ഉപദേശം മാതാജി ഒന്ന് അൺമ്യൂട്ട് ചെയ്യണേ, എന്നിട്ട് പറയാം. അൺമ്യൂട്ട് ചെയ്തോളൂ. ഉത്സാഹം, വിശ്വാസം, ക്ഷമ, പിന്നെ ഭക്തിയുത സേവനത്തിനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ടും, പിന്നെ നിരീശ്വരവാദികളുടെ സംസർഗം ഉപേക്ഷിച്ചുകൊണ്ടും, പൂർവാചാര്യന്മാരുടെ കാലടിപ്പാത പിന്തുടർന്നുകൊണ്ടും, നമ്മുടെ ഈ ചെയ്ത് നമുക്ക് എന്താണ്? ഭക്തിയിൽ പുരോഗമിക്കാൻ നമുക്ക് സാധിക്കും. ഭക്തിയിൽ പുരോഗമിക്കും. വിശ്വാസം കൊണ്ടും, ക്ഷമ കൊണ്ടും, ഭക്തിയുത സേവനം കൊണ്ടും, അഭക്തരുമായിട്ടുള്ള കൂട്ടുകെട്ട് കൊണ്ടും, പിന്നെ പൂർവാചാര്യന്മാരുടെ കാലടിപ്പാതകളിലൂടെ നമ്മൾ മുന്നോട്ട് പോയാല് നമ്മൾക്ക് ഭക്തിയിലൂടെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതെ, ഭക്തിയെ പുരോഗമിപ്പിക്കാൻ നമുക്ക് സാധിക്കും. അതായത് ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തന സംഗത്യാഗ സതോവൃത്തെ ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. ഉത്സാഹം, ക്ഷമ, 3 കാര്യങ്ങൾ. ഉത്സാഹം, വിശ്വാസം, ക്ഷമ. പിന്നെന്താണ്? ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുക. പിന്നെ നമ്മൾ എന്തൊഴിവാക്കുക? അഭക്തന്മാരുമായിട്ടുള്ള സംസർഗം ഒഴിവാക്കുക. പിന്നെ പൂർവാചാര്യന്മാരുടെ കാലടിപ്പാടുകൾ പിന്തുടരുക. ഈ 6 നിരീശ്വരവാദികൾ എന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. നിരീശ്വരവാദികൾ മാത്രല്ല, അഭക്തന്മാര്. ഇപ്പൊ ഭക്തി ഉണ്ടാവും, പക്ഷെ ഭക്തി എങ്ങനെ ആയിരിക്കണം എന്നില്ല. ഭഗവാനിൽ ഫോക്കസ് ചെയ്ത ഭക്തി ആവണമെന്നില്ല. ഭക്തി തന്നെ നമുക്ക് പലവരും പല രീതിയിലല്ല കാഴ്ചപ്പാടുന്നത്. അപ്പൊ തെറ്റിദ്ധരിക്കാനുള്ള സാധ്യത അവിടെ ഉണ്ടല്ലോ. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് അഭക്തന്മാരെന്ന് പറഞ്ഞാൽ ഭ എന്ന വാക്ക് നമ്മൾ ആർക്ക് കൂടി ഉപയോഗിക്കുന്നത്? ഭഗവാനാണ് ഉപയോഗിക്കുന്നത്. 6 ഭാഗങ്ങള്. ഭഗവാൻ, ഭക്തി, ഭക്തൻ, ഇതൊക്കെ പറയുന്നത് ശരിക്കും ആർക്ക് മാത്രം അവകാശപ്പെട്ടതാണത്? ഭഗവാന് മാത്രം. ഈ കാര്യങ്ങളാണ് നമ്മളെ ഭക്തിയെ
പ്രോത്സാഹിപ്പിക്കുന്ന, ഭക്തി പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് നമ്മൾ ഈ കണ്ടത്. ഹരേ കൃഷ്ണ. പറയട്ടെ, ഒന്നുകൂടി പറഞ്ഞോളൂ. വേറെ ആരെങ്കിലും പറയട്ടെ? ഒരു മിനിറ്റ് മാതാജി. വേറെ വിനീത മാതാജി പറഞ്ഞോളൂ. മാതാജി ഭയങ്കര എല്ലാവരും അന്ന മാതാജി, ആരുഷ മാതാജി, ആരാ പറഞ്ഞേ? സുനിത. സുനിത മാതാജി പറഞ്ഞോളൂ. ഉത്സാഹം കൊണ്ടും വിശ്വാസം കൊണ്ടും ക്ഷമ കൊണ്ടും ഭക്തിയുത സേവനത്തിന് അനുയോജ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് കൊണ്ടും ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള സംസർഗം ഉപേക്ഷിച്ചുകൊണ്ടും പൂർവാചാര്യന്മാരുടെ കാൽപാദങ്ങളെ പിന്തുടർന്നുകൊണ്ടും ഭക്തിയുത സേവനം പുരോഗമിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഒന്നുകൂടി പറഞ്ഞോളൂ. മറ്റേ വിനീത മാതാജി ഒന്ന് പറഞ്ഞോളൂ. ഉത്സാഹം, വിശ്വാസം, ക്ഷമ എന്നിവ കൊണ്ടും ഭക്തിയുടെ സേവനത്തിന് അനുകൂലമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിച്ചുകൊണ്ടും അഭക്തന്മാരുമായുള്ള കൂട്ടുകെട്ട് സംസർഗം ഒഴിവാക്കിക്കൊണ്ടും പൂർവ്വ ആചാര്യന്മാരുടെ കാലടികൾ പിന്തുടർന്നുകൊണ്ടും ഭക്തിയെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാവുന്നതാണ്. പ്രോത്സാഹിപ്പിക്കുന്നതാണ്. അപ്പൊ നമ്മൾ ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങളാണ് കണ്ടത്. ഉത്സാഹാത് നിശ്ചയാത് ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തനാത് സംഗത്യാഗ വൃത്തി ഷഡ്ഭിർ ഭക്തി പ്രസിദ്ധ്യതി. രേണുക മാതാജി ശ്ലോകം ചൊല്ലുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ചൊല്ലാം മാതാജി. ഹരേ കൃഷ്ണ. രേണുക ദേവി മാതാജി. രേണുക ദേവി മാതാജി ചൊല്ലാം. ഞാൻ ചൊല്ലാം. മാതാജിക്ക് സ്പെഷ്യൽ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീ ദാമോദരാഷ്ടകം കി ജയ്. ദാമോദരാഷ്ടകമല്ല മാതാജി, ശ്ലോകം ഇത്. ഈ ശ്ലോകമാണോ ഇപ്പൊ? ഉത്സാഹാനിസ്യാത് ധൈര്യാത് തത്തത് കർമ്മ പ്രവർത്തന സംഗത്യാഗ സദോവൃത്തെ ഷഡ്ഭിർ ഭക്തിർ പ്രസിദ്ധ്യതി. ചൊല്ലണോ മാതാജി? ഒന്നുകൂടി ചൊല്ലണോ? വേണ്ട, ഈ സമയം പോകുന്നുണ്ട് കുറെ കഴിഞ്ഞാല്. അപ്പൊ ഇത് നമ്മള് ഭക്തിയെ പ്രോത്സാഹിപ്പിക്കുന്ന 6 കാര്യങ്ങൾ അല്ലെ? തത്വ പ്രവർത്തന നമ്മൾ എടുത്തു അല്ലെ? ഏതുവരെ നമ്മൾ എടുത്തു? ഇത് തൊട്ടെടുക്കാനുള്ളതാണെന്ന് ഏതുവരെ പറഞ്ഞത്? തത്കർമ്മ പ്രവർത്തനാത് വരെ അല്ലേ നമ്മൾ എടുത്തത്? അതെ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ ഇതോട്ട് നമ്മൾ എടുക്കണം. ഹരേ കൃഷ്ണ. നിയമങ്ങൾ പാലിക്കാനും മറ്റേ 16 മാല ജപിക്കാനും ഒക്കെ ഉള്ള തത്കർമ്മ പ്രവർത്തനാത് വരെ നമ്മൾ എടുത്തു. 4 യമനിയമങ്ങൾ പാലിക്കണം, പിന്നെ 16 റൗണ്ട് നാമം ജപിക്കുക, ഇതൊക്കെയാണ് പറഞ്ഞത്. ഇതൊക്കെയാണ് തത്കർമ്മ പ്രവർത്തനാതെന്ന് പറയുന്നത് പറഞ്ഞു ഭക്തിയുടെ സേവനത്തില്. ഭക്തി സേവനത്തിൽ വിജയിക്കണമെങ്കിൽ ഒരാൾ അഭികാമ്യമല്ലാത്ത ആളുകളുടെ സഹവാസം ഉപേക്ഷിക്കണം. കർമ്മികൾ, ജ്ഞാനികൾ, യോഗികൾ, അഭക്തന്മാർ ഇവയിൽ ഉൾപ്പെടുന്നു. അപ്പൊ ഒന്നും കൂടി നമുക്ക് പറയാം. മാതാജി ചോദിച്ചില്ലേ, സുധമ ചോദിച്ചില്ലേ, നമ്മള് നിരീശ്വരവാദികൾ എന്ന് പറയാൻ പറ്റുമെന്ന്. ഇതിൽ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട് ആരൊക്കെ ആയിട്ടാണ് ഒഴിവാക്കേണ്ടത്. സഹവാസം ഒഴിവാക്കേണ്ടത് കർമ്മികള്. കർമ്മികൾ എന്ന് വെച്ചാൽ ആരാണ്? ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്നവര് അല്ലെ? ഹരേ കൃഷ്ണ. അപ്പൊ കർമ്മികളായിട്ടുള്ള സഹവാസം ഒഴിവാക്കണം. ജ്ഞാനികളുടെ പ്രോബ്ലം എന്താണ്? ജ്ഞാനികൾ എങ്ങനെയുള്ളവരാണ്? ജ്ഞാനം നേടാൻ വേണ്ടി മാത്രം ഇരിക്കുന്നവരാണ്. അവരാ ജ്ഞാനം നേടുന്നല്ലാതെ അത് പ്രാക്ടിക്കലാക്കാൻ നോക്കുന്നില്ല. അതുകൊണ്ട് വല്ല പ്രയോജനം ഉണ്ടോ? കുറെ നമ്മൾ ഭഗവാനെ കുറിച്ച് കുറെ അറിവ് നേടി വെച്ചു, പക്ഷെ നമ്മൾ അത് ഒരിക്കലും പ്രാക്ടിക്കലായി ചിന്തിക്കുന്നില്ല. നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. അറിയാം, നമുക്ക് 16 റൗണ്ട് നാമം ജപിക്കുന്നതും ഭഗവാൻ ആരാണ്, പരമദിവ്യോത്തമ പുരുഷനാണ്, എല്ലാതും അറിയാം. പക്ഷെ നമ്മളതൊന്നും നമ്മളെ ജീവിതത്തിൽ നമ്മളത് പ്രാക്ടിക്കലാക്കാൻ ശ്രമിക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പൊ അങ്ങനെയുള്ളവരായിട്ടും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? സഹവാസം പാടില്ല. പിന്നെ യോഗികൾ എങ്ങനെയാണ്? എന്തെങ്കിലും സിദ്ധികളൊക്കെ ചെയ്യാൻ വേണ്ടി അതിനു വേണ്ടി മാത്രം ഫോക്കസ് ചെയ്യുന്നത് യോഗികൾ. അങ്ങനെയുള്ളവര് അവരായിട്ടുള്ള സഹവാസവും നമ്മൾ ഉപേക്ഷിക്കണം. പിന്നെ അഭക്തന്മാര്, ഭഗവാന്റെ ഭക്തി ഇല്ലാത്തവർ, അങ്ങനെയുള്ളവരായിട്ടുള്ള സഹവാസമൊക്കെ നമ്മൾ ഉപേക്ഷിക്കണം. അതിന്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മളൊന്നും ഭക്തിയിൽ ഉറച്ചിട്ടില്ല. അപ്പൊ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ പറയുമ്പോ നമ്മൾ എന്ത് വരും? നമുക്ക് ചാഞ്ചാട്ടം വരും. നമുക്കിത് ശരിയാണോ എന്നുള്ളൊരു വ്യത്യാസം നമ്മളിൽ വരും. അതുകൊണ്ട് നമ്മൾ ഇത്തരത്തിലുള്ള ആളുകൾ, ഇപ്പൊ നമ്മൾ ഫുൾ ഉറച്ച്, ഇപ്പൊ ആചാര്യന്മാർക്ക് ഇതൊന്നും ബാധകമല്ല. കാരണം അവർ ഭക്തിയിൽ ഉറച്ചവരാണ്. ഇപ്പൊ അവരെ സംബന്ധിച്ച് അവർ കർമ്മികളായിട്ട് സഹവാസം ചെയ്ത് അവരെ കുറെ പേരെ ഭക്തിയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് സാധിക്കും. പക്ഷെ
നമ്മൾ എന്താണ്, നമ്മൾ അവരായിട്ട് 10 മിനിറ്റ് ഇരുന്ന് സംസാരിച്ചാൽ അവരിങ്ങോട്ട് വരില്ല, നമ്മൾ അങ്ങോട്ട് പോകും. അതാണ് ഇപ്പൊ നമ്മളും മറ്റുള്ളവരും തമ്മിലുള്ള വ്യത്യാസം. നമുക്ക് ആ ഒരു എന്താണ് അതിൽ ഫുള്ള് നമുക്ക് വിശ്വാസമായി ഉറച്ച ഇത് വന്നിട്ടില്ല, ബുദ്ധി വന്നിട്ടില്ല, ദൃഢനിശ്ചയം നമുക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് നമുക്കൊക്കെ മാറ്റങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ടാവും. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ ഇങ്ങനെയുള്ളവരായിട്ടുള്ള സഹവാസം നമ്മൾ ഉപേക്ഷിക്കണം. കൽമഷമില്ലാത്ത ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ ജീവിക്കുകയും 6 ഗോസ്വാമിമാർ നിശ്ചയിച്ചിട്ടുള്ള യമനിയമങ്ങൾ അനുഷ്ഠിക്കുകയും വേണം. അപ്പൊ കൽമഷമില്ലാത്ത ഭക്തന്മാരുടെ സമ്പർക്കത്തിൽ നമ്മൾ ജീവിക്കണം. മാത്രമല്ല 6 ഗോസ്വാമിമാർ നിശ്ചയിച്ചിട്ടുള്ള യമനിയമങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുകയും വേണം. ഭക്തന്മാരെല്ലാം പ്രഭാതത്തിൽ 4 മണി, ഇത് നമ്മൾ വായിച്ചതാണോ? ആണ് മാതാജി, മാതാജി പറഞ്ഞാണ് പാരായണം ചെയ്യണൊക്കെ പറഞ്ഞതല്ലേ? അത് കഴിയുന്നവരെയാ വായിച്ചിട്ടുള്ളത്. 39-ാമത്തെ പേജ് 2ാമത്തെ പാരഗ്രാഫ് വായിച്ചു മാതാജി. അത് അവിടെ വരെ വായിച്ചു. അവിടെ വരെ പോയിട്ടുണ്ട് അല്ലേ? സർവഭൂതാനാം തസ്യാം, അത് വായിക്കണം. ആ ശ്ലോകം തൊട്ടെടുക്കണം. ശ്ലോകം തൊട്ടിട്ട് എടുക്കേണ്ടത്. ശ്ലോകം തൊട്ട്. നിശാ സർവഭൂതാനാം തസ്യാം ജാഗർത്തി സംയമി തസ്യാം ജാഗർത്തി ഭൂതാനി സാ നിശാ പശ്യതി മുനേ. 39-ാമത്തെ പേജിൽ അല്ലേ? ലാസ്റ്റിലാ മാതാജി ശ്ലോകം. ശ്ലോകമല്ല, ഞാൻ സ്ലൈഡ് എവിടെ എത്തിന്നപ്പോ നോക്കണം. കഴിയാറായല്ലോ, സ്ലൈഡ് അധികം ഇല്ല. ഒരു കാമ്യാന്ന് തുടങ്ങണതായിരുന്നത് ഇന്നലെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇത് വെച്ചിപ്പോ നോക്കാം ഞാൻ. എന്തായാലും നോക്കാം. ഭക്തന്മാര് 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത പൂജയായ മംഗളാരതിയിൽ പങ്കെടുത്ത് ഭഗവത് പാരായണം, കീർത്തനം മുതലായ കർമ്മങ്ങൾ മുടങ്ങാതെ ചെയ്യണം. ഉത്സാഹം, ക്ഷമ, വിശ്വാസം ഇവ ഉണ്ടാക്കുക. ഭക്ത സംഘം ഒഴിവാക്കുക. യമനിയമങ്ങൾ അനുസരിക്കുക. ശ്രീല രൂപഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചാൽ ഭക്തി സേവനത്തിൽ മുന്നേറാൻ കഴിയും. നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ, 4 മണിക്ക് എഴുന്നേറ്റ് പ്രഭാത പൂജയായിട്ടുള്ള മംഗളാരതിയിൽ. ഇന്ന് ആരൊക്കെ മംഗളാരതിയിൽ കയറി? കിട്ടുണ്ടായിരുന്നേ നമ്മളെ വല്ലോ കയറിയിരുന്നു ആരെങ്കിലും? ഞാൻ കേറിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഭാഗവത ക്ലാസ്സിൽ ആരൊക്കെ ഉണ്ടായിരുന്നു? നമ്മളെ ക്ലാസ്സിൽ നിന്ന് കയറിയിരുന്നു മാതാജി? മാതാജി ഭാഗവതം ക്ലാസ്സിന്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്ന് കയറിയവർക്കൊക്കെ ഭഗവാന്റെ അവതാരങ്ങളെ കുറിച്ച് ഒറ്റയടിക്ക് കിട്ടിയില്ല. ഇന്ന് രാവിലത്തെ ക്ലാസ്സിൽ ഫുള്ള് ഭഗവാന്റെ അവതാരങ്ങളായിരുന്നു. യൂട്യൂബിൽ കേട്ടായിരുന്നു മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ വിശ്വാസം ഉണ്ടാവുക. ഭക്തന്മാരുമായിട്ടുള്ള നമ്മൾ പറഞ്ഞത് ആരുടെയോ മാതാജിയാണോ അത്? ആരുടെയോ? ഹരേ കൃഷ്ണ. അപ്പൊ യമ നിയമങ്ങൾ അനുസരിക്കുക. ശ്രീല രൂപഗോസ്വാമിയുടെ നിർദ്ദേശം അനുസരിച്ചാൽ ഭക്തി സേവനത്തിൽ മുന്നേറാനായിട്ട് കഴിയും. കാമ്യകർമ്മം, ദാർശനിക ജ്ഞാന സമ്പാദനം, ഭൗതിക സമ്പാദനം, യോഗസിദ്ധി ആഗ്രഹിക്കുക, ഇവ ഭക്തി സേവനത്തിന് വിപരീതമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ഒഴിവാക്കുക. അപ്പൊ കാമ്യകർമ്മം ചെയ്യുക, നമ്മള് കർമ്മത്തിന്റെ ഫലം ആഗ്രഹിക്കുക. ദാർശനിക ജ്ഞാന സമ്പാദനം, ഭൗതിക സമ്പാദനം, യോഗസിദ്ധി ആഗ്രഹിക്കുക. നമ്മൾ യോഗസിദ്ധി ആഗ്രഹിക്കുക. നമ്മൾ ഭഗവത്ഗീതയിൽ പഠിക്കുന്നുണ്ട് അല്ലെ? കുറെ യോഗകളൊക്കെ ചെയ്തു വരുമ്പോൾ നമുക്ക് കുറെ സിദ്ധികൾ കിട്ടും. പിന്നെ നമ്മൾ ആ സിദ്ധിയിൽ നമുക്ക് ആകർഷണം, നമ്മൾ അതിനോട് നമുക്ക് ആകർഷണം തോന്നാണ്. മറ്റുള്ളവരുടെ മുന്നിൽ ആ സിദ്ധികൾ പ്രദർശിപ്പിക്കാനായിട്ട് നമ്മൾ പോകുകയാണ്. അപ്പൊ നമ്മൾ എന്തായി പോകുന്നത്? ഡൈവേർട്ട് ആവണം, ഭക്തിയിൽ നിന്ന് നമ്മൾ മാറിപ്പോകും. ഇവ ഭക്തി സേവനത്തിന് വിപരീതമാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. ഭക്തി മാർഗത്തിലുള്ള പരിപൂർണമായ ശ്രദ്ധ കൊണ്ട് ഉദ്ദിഷ്ട കാര്യത്തിൽ ലക്ഷ്യത്തിൽ എത്തിച്ചേരാം. മറ്റു മാർഗത്തിൽ പ്രവർത്തിക്കുന്നത് നമ്മെ അസ്വസ്ഥരാക്കത്തേ ഉള്ളൂ. അപ്പൊ ഭക്തി മാർഗത്തിലുള്ള പരിപൂർണമായ ശ്രദ്ധ കൊണ്ട് നമുക്ക് എന്തിൽ എത്തിച്ചേരാൻ സാധിക്കും? ഉദ്ദിഷ്ട ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. എന്താണ് നമ്മുടെ ഉദ്ദിഷ്ട ലക്ഷ്യം? ഭഗവാനിൽ എത്തിച്ചേരുക, ഭഗവാനിലെത്തിക്കുക, പരമപദം പ്രാപ്തി നേടുക അല്ലെ? ഭഗവാനിൽ എത്തിച്ചേരാം, ഭഗവാന്റെ പരമപദം പ്രാപിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് നമുക്ക് ഭക്തി മാർഗത്തിൽ പരിപൂർണമായ ശ്രദ്ധ കൊണ്ടാണ് നമുക്ക് സാധിക്കുക. ഭക്തിയുടെ പല തലങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ? അതൊക്കെയാണ് ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം അല്ലെ? കേട്ടിട്ടുണ്ടത്? ഭക്തിയുടെ 9 തലങ്ങള്, 9 തലങ്ങള്. മറ്റേതോ നവവിധ ഭക്തി, 9 തരത്തില് ഭക്തി. ഇത് ഭക്തിയുടെ 9 തലങ്ങൾ. ഏതൊക്കെയാണ് പറഞ്ഞ? ശ്രദ്ധ, സാധുസംഗ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി. മാതാജി പതുക്കെ പറ, മാതാജി സ്പീഡ് കുറച്ച് പറ. എഴുതുന്നുണ്ട്.
എഴുതുന്നുണ്ട് മാതാജി. അപ്പൊ ഞാൻ പറഞ്ഞില്ല ഇതൊക്കെ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം. എന്താണ് ഭക്തിയുടെ 9 തലങ്ങൾ. 9 തലങ്ങൾ എന്ന് പറയുന്നത് ശ്രദ്ധ, സാധു സംഘ, ഭജനക്രിയ. പറ്റുന്നുണ്ട് എഴുതാൻ? ശ്രദ്ധ, ഉണ്ട് മാതാജി. സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, അനർത്ഥം എന്ന് പറയില്ല നമ്മൾ, അനർത്ഥം, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഭാവം, പ്രേമം. ഇതാണ് ഭക്തിയുടെ 9 തലങ്ങൾ. ഒന്നാമത്തെ ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ഇപ്പൊ ഞാൻ ഇതെന്താണെന്നും കൂടി അപ്പൊ പറഞ്ഞുതരാം. ഇതിപ്പോ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലെങ്കിൽ ഇപ്പൊ പറഞ്ഞുതരാം. അപ്പൊ ഭക്തി മാർഗത്തില് ഇത് പറഞ്ഞു. അനർത്ഥ നിവർത്തി എന്ന് പറഞ്ഞാൽ എന്താ? സംഭവിക്കാൻ വയ്യാത്തതെന്നല്ലേ? അനർത്ഥങ്ങള് തെറ്റുകള് മാറിപ്പോകുന്ന ഒരവസ്ഥ, അതാണ് പറഞ്ഞത്. അപ്പൊ അത് പറഞ്ഞുതരാം. ശ്രദ്ധ എന്ന് പറഞ്ഞാല് ഇതിൽ ആദ്യത്തെ 3 നമ്മുടെ ഉത്തരവാദിത്തമാണ്. ആദ്യത്തെ 3, അതായത് ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ എന്ന് പറയുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ശ്രദ്ധ എന്ന് വെച്ചാൽ എന്താണ്? വിശ്വാസം, അല്ലെ? തളർന്നു പോകാത്ത അടിയുറച്ചൊരു വിശ്വാസം. ആദ്യം തന്നെ നമുക്ക് എന്തുണ്ടാവണം? ഭഗവാനില് വിശ്വാസം ഉണ്ടാവണം. ാണ് പറയുന്നത് ശ്രദ്ധ. നമുക്ക് ഭഗവാനില് അടിയുറച്ച വിശ്വാസം ഉണ്ടാവുക. അതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ശ്രദ്ധ എന്ന് പറയുന്നത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ കുറിച്ച് ഇങ്ങനെ കേൾക്കണം. ഏറ്റവും ബെസ്റ്റ് ഭാഗവതാണത്. കാരണം നമുക്ക് കേൾക്കും തോറും ഭഗവാനോടുള്ള ഇഷ്ടം കൂടിക്കൊണ്ടിരിക്കും. അങ്ങനെ നമുക്ക് നമ്മളെ മനസ്സിൽ ആരാണ്? ഒരു ഹീറോ ആയിട്ട് മാറും ഭഗവാൻ. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയണം. അങ്ങനെ നമുക്ക് എന്ത് പ്രശ്നം ഉണ്ടായില്ല, അല്ലെങ്കിൽ നമുക്ക് എന്തൊരു സാഹചര്യം നമുക്ക് പ്രതികൂലമായാലും നമ്മളെ ഭഗവാൻ ചേർത്ത് പിടിക്കും എന്നുള്ളൊരു വിശ്വാസം ആർക്കുണ്ടാവണം? ആദ്യം തന്നെ നമുക്ക് ഉണ്ടാകണം. നമുക്ക് ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, ശംഖ് ഊതിയപ്പോ എങ്ങനെ പറഞ്ഞത്? ധൃതരാഷ്ട്രപുത്രന്മാരുടെ, ദുര്യോധനാദികളുടെ ഹൃദയം പിളർന്നു എന്ന് പറഞ്ഞു. പക്ഷെ പാണ്ഡവർക്ക് യാതൊരു തരത്തിലും പ്രശ്നം ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ്? ഭഗവാൻ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം. അപ്പൊ നമുക്ക് എന്തുണ്ടാവണം? നമ്മുടെ കൂടെ ഭഗവാൻ ഉണ്ട്. നമുക്ക് എന്തൊരു പ്രശ്നം വന്നാലും നമ്മളെ ഭഗവാൻ ചേർത്ത് പിടിക്കുന്നുള്ളൊരു വിശ്വാസം നമുക്ക് ഉണ്ടാകാം. അപ്പൊ അതാണ് എത്ര കേട്ടാലും നമുക്ക് ഭഗവാനെ കുറിച്ച് മതി വരാതെ നമ്മൾ ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയാണ് നമുക്ക് എന്തുറപ്പിക്കാൻ സാധിക്കുന്നത്? ആ വിശ്വാസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. കാരണം നമ്മൾ കുറേ കേൾക്കണം ഭഗവാനെ കുറിച്ച്. അപ്പോഴാണ് നമുക്കത് കൂടുതൽ നമുക്ക്, അതിനാണ് ഭാഗവതം മെയിൻ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുക. കാരണം ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചാണ് ഭാഗവതത്തിൽ പറയുന്നത്. അപ്പൊ നമ്മൾ അത് എത്രത്തോളം കേൾക്കോ അത്രത്തോളം നമ്മളുടെ ഉള്ളിലുള്ള വിശ്വാസം ഉറച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ ആദ്യം നമ്മൾ ഭഗവത്ഗീത കേൾക്കും, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഭാഗവതം തുടങ്ങുന്നത്. കാരണം ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ ഭാഗവതത്തിലേക്ക് കടക്കാം. അങ്ങനെ നമുക്ക് എന്തുണ്ടാക്കാൻ പറ്റും? ഫസ്റ്റത്തെ ശ്രദ്ധ അല്ലെങ്കിൽ വിശ്വാസം ഉണ്ടാക്കാൻ പറ്റും. രണ്ടാമത്തത് സാധുസംഘം. സാധുസംഘം എന്ന് വെച്ചാൽ എന്താണ്? അസോസിയേഷൻ ആണ്. അസോസിയേഷൻ എന്ന് വെച്ചാല് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുമായിട്ട് മാത്രം നമ്മൾ സത്സംഗം ഉണ്ടാക്കുക. ആ സത്സംഗവും നമുക്ക് എന്താണ്? അതും നമ്മൾ തന്നെ ചെയ്യട്ടാണ് അല്ലെ? ശ്രദ്ധയെ നമ്മൾ ഉണ്ടാക്കണം. സാധുസംഘം നമ്മൾ തന്നെ അവരുടെ അടുത്തേക്ക് പോകണം അല്ലെ? നമ്മൾ ആ ഒരു എന്തുണ്ടാക്കുക? അസോസിയേഷൻ ഉണ്ടാക്കിയെടുക്കുക. എല്ലാവരായിട്ടും ഭഗവാന്റെ കുറിച്ച് പറയാനായിട്ട് ആഗ്രഹമുള്ളവരായിട്ട് ഒരു സത്സംഗം നമ്മൾ ഉണ്ടാക്കുക. അവിടെ എന്തുമാത്രം ചർച്ച ചെയ്യുണ്ടാവുള്ളൂ? ഭഗവാനെ കുറിച്ച് മാത്രം ചർച്ച ചെയ്യുണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ ചെയ്യുന്തോറും നമുക്ക് എന്ത് സംഭവിക്കാണ്? നമ്മള് ചതുശ്ലോകിൽ പറയുന്നുണ്ട് അല്ലെ? അങ്ങനെ ചെയ്യുന്തോറും എന്താ സംഭവിക്കുന്നത്? അവരുടെ ഉള്ളില് ഭഗവാൻ ആ ദീപം തെളിയിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ? അജ്ഞാനം മാറ്റി ദീപം തെളിയിക്കുന്ന പറയുന്നത് അല്ലെ? നമ്മള് ഭഗവത്ഗീതയിൽ പറയുന്നില്ലേ? ശ്ലോകം ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? എനിക്ക് ഓർമ്മയില്ല, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? തേഷാം സതതയുക്താന, അതാണോ ഉദ്ദേശിച്ചത്? അതല്ല, ചതുശ്ലോകിൽ പറയുന്നതാണ് പരസ്പരം കഥയന്തശ്ച മാം നിത്യം രമന്തിച്ച അല്ലെ? എന്താണ് അതിന്റെ അർത്ഥം? അതിന്റെ അർത്ഥം എന്താന്ന് വായിച്ചു നോക്കിയ ഒരാളുണ്ടെങ്കിൽ ഒരാൾ വായിച്ചേ.
ഹരേ കൃഷ്ണ ശ്ലോകം എടുത്തോ? ഒരു മിനിറ്റ് മാതാജി, ഇപ്പൊ വായിക്കാം. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ഭജതാം ഭക്തി മീനിങ് മതിയോ മാതാജി? മീനിങ് വായിച്ചോളൂ. പ്രേമഭക്തിയോട് എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അതല്ല, ബോധയന്ത പരസ്പരം ആ ശ്ലോകം. കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി പ്രാണോ പ്രാണോ എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെക്കുറിച്ചുള്ള സംഭാഷണങ്ങളിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. എന്തായാലും പറഞ്ഞ മച്ചിത്ത മദ്ഗത പ്രാണ ബോധയന്ത പരസ്പരം ഇങ്ങോട്ടും ഭഗവാനെ കുറിച്ച് മാത്രം സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ അവരുടെ ഉള്ളിൽ എന്താണ് വരുന്നത്? അവരെങ്ങനെയാണ് ആനന്ദിക്കുകയാണ് അല്ലെ? പരസ്പരം ഭഗവാനെ കുറിച്ച് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് ഒരു ആനന്ദം കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ആ ഒരു സത്സംഗത്തിലെ ഗുണം എന്താണ്? നമ്മൾ എല്ലാവരും ഭഗവാനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ആ ഭഗവാന്റെ നാമത്തിലാണ് നമ്മൾ എവിടെ കൂടുന്നത്? ആ സത്സംഗം കൂടുന്നത്. അവിടെ ഭഗവാനെ കുറിച്ച് പറയുന്തോറും എല്ലാവർക്കും എന്തനുഭവിക്കാൻ സാധിക്കാണ്? ആ ഒരു ആനന്ദം അനുഭവിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കും. പരസ്പരം നമ്മൾ എന്താണ് പറയാ? കഥയന്തശ്ച മാം നിത്യം എന്ത് കിട്ടാണ്? ആ ഒരു ആനന്ദം നമുക്ക് കിട്ടാണ്. അതാണ് അതിൽ പറയുന്നത്. അപ്പൊ നമുക്ക് ആ സാധുസംഘം അല്ലെങ്കിൽ സത്സംഗത്തിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാണ്. ഭക്തന്മാര് തമ്മിലുള്ള ആ ഒരു കൂട്ടല്. മൂന്നാമത്തത് എന്താണ്? ഭജനക്രിയ. ഭജനക്രിയ എന്ന് പറയുന്നത് നമ്മൾ എന്താണ്? നമ്മൾ ചെയ്യുന്ന ഡിവോഷണൽ സർവീസ് പ്രാക്ടീസ് ചെയ്യുന്നത്. അതിൽ നാമജപം വരും, ഭഗവത്ഗീത, ഭാഗവതം, ഇതൊക്കെ നമ്മൾ കേൾക്കുന്നതൊക്കെ എന്തിൽ വരും? ഈ ഭജനക്രിയയിൽ വരും. ഈ മൂന്നും ആര് ചെയ്യണം? നമ്മൾ തന്നെ ചെയ്യണം. ഈ മൂന്ന് കാര്യങ്ങള് നമ്മൾ തന്നെ ചെയ്യണം. ഇത് മൂന്നും കറക്റ്റ് ആയിട്ട് നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്തു വരുമ്പോഴാണ് നാലാമത്തെ സ്റ്റേജ്. ഏതാണ്? അനർത്ഥ നിവർത്തി. അതായത് തെറ്റുകൾ പതുക്കെ പതുക്കെ ഇല്ലാതാകുന്ന ഒരവസ്ഥ. നമ്മള് പതുക്കെ പതുക്കെ അനർത്ഥങ്ങളെ തിരിച്ചറിയാണ്. നമ്മളുടെ ഉള്ള അനർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് തിരിച്ചറിയുന്ന ഒരു അവസ്ഥയാണ് അനർത്ഥ നിവർത്തി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ആ തെറ്റുകൾ മനസ്സിലായാലാണ് നമുക്കത് തിരുത്താൻ സാധിക്കും അല്ലെ? പക്ഷെ ഈ അനർത്ഥ നിവർത്തി കടക്കണമെങ്കിൽ ചിലപ്പോ കുറേ ജന്മങ്ങൾ നമ്മൾ എടുക്കും. നമ്മളെ തെറ്റുകൾ മനസ്സിലാക്കിയിട്ട് വേണം, നമ്മൾ തിരിച്ചറിഞ്ഞിട്ടാണ് അത് നമ്മൾ ഇല്ലാതാക്കുന്നത്, തിരുത്തുന്നത്. ആ തെറ്റുകൾ പതുക്കെ പതുക്കെ ഇല്ലാതാക്കാം. പക്ഷെ ഇതിന് കുറേ ജന്മങ്ങൾ ചിലപ്പോൾ നമുക്ക് എടുക്കാം ഈ അനർത്ഥ നിവർത്തി കടക്കാൻ വേണ്ടിയിട്ട്. അനർത്ഥ നിവർത്തി അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇത് വരുന്നത്? നിഷ്ഠ വരുന്നത്. നമുക്ക് എല്ലാ കാര്യവും നിഷ്ഠയോടെ നമ്മൾ ചെയ്യാൻ തുടങ്ങുന്നത്. അനർത്ഥങ്ങൾ തുടച്ചു നീക്കുമ്പോഴാണ് നിഷ്ഠ. നിഷ്ഠ കഴിയുമ്പോൾ നമ്മളിൽ എന്ത് വരും? നമുക്ക് രുചി വരും. നമുക്കതില് രുചി വന്നുകൊണ്ടിരിക്കും. രുചി വരുമ്പോ നമുക്ക് എന്ത് വരും? അതിനോട് ആസക്തി വരും. പിന്നെ നമ്മള് ഭാവം വരും. പിന്നെ നമുക്ക് പ്രേമം വരും. ഇതിന്റെ ഒക്കെ ലക്ഷ്യം നമ്മൾ എല്ലാത്തിന്റെ എന്താണ്? നമുക്ക് ആ പ്രേമഭക്തിയിലേക്ക് എത്താൻ എന്നുള്ളതാണ് എല്ലാത്തിന്റെ ഉദ്ദേശം. ആദ്യത്തെ മൂന്ന് കാര്യങ്ങൾ നമ്മൾ മുടങ്ങാതെ കറക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നാലാമത്തെ സ്റ്റേജിലേക്ക് നമ്മൾ കടക്കും. പക്ഷെ ആ നാലാമത്തെ സ്റ്റേജിലാണ് എല്ലാവരും നിൽക്കുന്നത്. അതിൽ നിന്ന് മാറാനായിട്ടാണ് നല്ല കൊക്കോ ബുദ്ധിമുട്ട്. 3 സ്റ്റേജ് നമുക്ക് കടക്കാൻ സാധിക്കും. ആ നാലാമത്തിൽ എത്തിക്കഴിഞ്ഞാലാണ്, നാലാമത്തത് കടക്കാനാണ് നമുക്കൊക്കെ പാട് വരുന്നത്. മനസ്സിലായോ? ഈ 8-9 തലങ്ങള് മനസ്സിലായി. ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി. ഇത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ കറക്റ്റ് ആയിട്ട് അത് പറഞ്ഞത്. ഈ 9 നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്. ഹരേ കൃഷ്ണ. അപ്പൊ പതനം സംഭവിച്ച ഭക്തന് അടുത്ത ജന്മ, അപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ നമ്മൾ പറഞ്ഞു ഭക്തി മാർഗത്തിൽ പരിപൂർണമായ ശ്രദ്ധ കൊണ്ട് ഉദ്ദിഷ്ട ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. മറ്റു മാർഗത്തിൽ പ്രവർത്തിക്കുന്നത് നമ്മെ അസ്വസ്ഥരാക്കുന്നുള്ളൂ അല്ലെ? ഈ പ്രായത്തിൽ നാശമോ ഹാനിയോ സംഭവിക്കാൻ പോകുന്നില്ല. ഈ മാർഗത്തിൽ, ഈ പ്രയത്നത്തിൽ നാശമോ ഹാനിയോ സംഭവിക്കാൻ പോകുന്നില്ല. ഈ മാർഗത്തിൽ അല്പമെങ്കിലും പരിശ്രമം ഏറ്റവും വലിയ ആപത്തിൽ നിന്നും സാധകനെ രക്ഷിക്കും. നമ്മൾ 2ാമത്തെ അധ്യായത്തിൽ പഠിക്കുന്നുണ്ട് അല്ലെ? ഭഗവത്ഗീതയില് നേഹ വിക്രമി നാശോസ്തി പ്രത്യവായോന വിദ്യതേ സ്വൽപ്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായത്തെ മഹതേ ഭയാത് എന്ന് പറയുന്നത്. അതായത് ചെറിയൊരു പരിശ്രമം പോലും നമ്മളെ മഹാഭയങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുന്ന പറയുന്നത്. അപ്പൊ നമ്മൾ ഇതിന് ഭക്തിയിൽ നമ്മൾ ഉത്സാഹിച്ച് നമ്മൾ ഭക്തി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അതിനൊരിക്കലും നാശം സംഭവിക്കുക അല്ലെങ്കിൽ ഹാനി സംഭവിക്കുന്നില്ല. അല്പം നമ്മൾ പരിശ്രമിച്ചാൽ പോലും നമുക്ക് എന്ത് സംഭവിക്കാണ്? പല ആപത്തുകളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നുള്ളത് ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയില്. പതനം സംഭവിച്ച ഭക്തന്
അടുത്ത ജന്മത്തിൽ താൻ എവിടെ നിർത്തിയോ അവിടെ നിന്ന് ഭക്തി സേവനം തുടങ്ങാൻ കഴിയും. ഇനി ഒരു ഭക്തന് പതനം സംഭവിച്ചു എന്ന് വിചാരിക്കും. പതനം സംഭവിച്ചു കഴിഞ്ഞാല് പതനം സംഭവിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമുക്ക് എന്തെങ്കിലും സാഹചര്യം കൊണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസ് കൊണ്ടോ നമുക്ക് ഈ ചെയ്തത് കണ്ടിന്യൂ ചെയ്തു പോകാൻ സാധിച്ചില്ല. അപ്പൊ നമുക്ക് എന്താ സംഭവിക്കുന്നത്? അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ നിർത്തിയത് അടുത്ത ജന്മത്തിൽ അവിടെ നിന്ന് നമുക്കത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. എവിടെയാണോ നമ്മൾ നിർത്തുന്നത് അവിടെ നിന്ന് നമുക്കത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. നല്ല ഗുണങ്ങൾ ഒരു ഭക്തനിൽ അനായാസം വന്നു ചേരുന്നു. ഒരു ബാഹ്യ പ്രവർത്തനത്തിന്റെയും ആവശ്യമില്ല. ശുദ്ധ ഭക്തി ശീലിക്കുന്ന ഒരുവനിൽ ദേവന്മാരുടെ ഗുണങ്ങൾ വന്നു ചേരുന്നു. അപ്പൊ നമ്മൾ ഈ ഭക്തി ഇത് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിൽ ഏത് ഗുണങ്ങൾ വന്നു ചേരും? ശുദ്ധ ഭക്തി ശീലിക്കുന്ന ഒരുവനിൽ ദേവന്മാരുടെ ഗുണങ്ങള് വന്നു ചേരുമെന്ന് പറയാണ് ഇവിടെ. ഭഗവാന്റെ ഭക്തന്മാരെല്ലാം അദ്ദേഹത്തിന്റെ പരമമായ ശക്തിയാൽ സംരക്ഷിക്കപ്പെട്ടവരായതുകൊണ്ട് അവർ ഒരിക്കലും ഭക്തിമാർഗം ഉപേക്ഷിച്ച് കർമ്മിയുടെയോ ജ്ഞാനിയുടെയോ യോഗിയുടെയോ മാർഗം സ്വീകരിക്കരുത്. ഈ വസ്തുതയാണ് ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തനാത് എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ഭക്തന്മാരാരും ഒന്നും ചെയ്യാൻ പാടില്ല. ഭഗവാന്റെ ഭക്തന്മാരൊരിക്കലും ഭഗവാന്റെ പരമമായ ശക്തിയാൽ സംരക്ഷിക്കപ്പെട്ടവരായതുകൊണ്ട് ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ് ഭഗവാന്റെ ഭക്തന്മാരെ സംരക്ഷിക്കുന്നത്, അല്ലെ? ഭഗവത് ഭക്തന്മാരെ സംരക്ഷിക്കുന്നത്. അവർ ഒരിക്കലും ഭക്തിമാർഗം ഉപേക്ഷിച്ച് കർമ്മിയുടെയോ ജ്ഞാനിയുടെയോ യോഗിയുടെയോ മാർഗം സ്വീകരിക്കരുത്. ഈ വസ്തുതയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഉത്സാഹ നിശ്ചയ ധൈര്യ തത്തത് കർമ്മ പ്രവർത്തന എന്ന പദ്യഭാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭക്തിക്ക് അനുയോജ്യമായ യമനിയമങ്ങൾ ഉത്സാഹത്തോടും ക്ഷമയോടും ധൈര്യത്തോടും കൂടി ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെയായാൽ ഭക്തി മാർഗത്തിൽ പുരോഗതി നേടാൻ കഴിയും. അപ്പൊ നമ്മള് ഭക്തിക്ക് അനുയോജ്യമായിട്ടുള്ള യമനിയമങ്ങൾ പാലിക്കുക, ഉത്സാഹത്തോടും ക്ഷമയോടും ധൈര്യത്തോടും കൂടി അത് ചെയ്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഭക്തി മാർഗത്തില് പുരോഗതി നേടാനായിട്ട് നമുക്ക് സാധിക്കും എന്നാണ് മൂന്നാമത്തെ ഉപദേശത്തിന്റെ സാരാംശം നമുക്ക് പറഞ്ഞു തരുന്നത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. മൂന്നാമത്തെ ശ്ലോകത്തിൽ അത്രേ ഉള്ളൂ നമുക്ക് പറഞ്ഞു തന്നത്. ഈ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഇതിൽ ഒരു കാര്യം നമുക്ക് പറയാനുള്ളത്, നമ്മൾ പറഞ്ഞു ഭക്തിമാർഗത്തിൽ മുന്നേറി കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീഴ്ച പറ്റുന്നു പറഞ്ഞു, അല്ലെ? അതിന് ബേസിക് ആയിട്ട് കാരണം എന്താണെന്നറിയോ പറ്റുന്നത്? അങ്ങനെ ഭക്തിയില് ഇപ്പൊ കുറെ നമുക്ക് മനസ്സിലായി, നമ്മൾ ഇതൊക്കെ പാലിച്ചു കൊണ്ടുപോകാണ്, പക്ഷെ കുറെ എത്തുമ്പോ നമുക്ക് അറിയാതെ നമ്മൾ അതിൽ വീഴ്ച വരുന്നു പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ളവർക്ക് അടുത്ത ജന്മത്തിൽ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷെ കുറെ ഭക്തിയിൽ മുന്നേറിയിട്ട് നമുക്കത് പിന്നെ എവിടെയും പോവാതെ നമ്മൾ സ്റ്റക്കായി നിൽക്കുക, അല്ലെങ്കിൽ നമ്മൾ വീഴ്ച വരാൻ നമുക്ക് മുന്നിലേക്ക് പോകാൻ സാധിക്കാത്തൊരവസ്ഥ വരുന്നത് മെയിൻ ആയിട്ട് എന്തുകൊണ്ടാന്ന് പറയാൻ പറ്റുമോ? അറിയാവോ? അതായത് നാമം ജപിക്കാത്തത് കൊണ്ടല്ല. നാമാപരാധം മനസ്സിലായില്ല മാതാജി, ഒന്നുകൂടെ പറഞ്ഞേ. അതായത് നമ്മൾ ഭക്തിയിൽ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ കുറെ ശരിക്കും ഭക്തിയിൽ മുന്നേറി 16 റൗണ്ട് നാമം ജപിക്കാൻ തുടങ്ങി, യമനിയമങ്ങൾ പാലിക്കാൻ തുടങ്ങി, എല്ലാം കറക്റ്റ് ആയിട്ട് ചെയ്തിട്ട് ഏത് സമയത്തും നമുക്ക് വീഴ്ച വരാം. ഇതൊക്കെ നമുക്ക് സംഭവിക്കും. നമ്മൾ വിചാരം ഇപ്പൊ ദീക്ഷ എടുത്തു കഴിഞ്ഞാൽ ഫൈനൽ ആയെന്നല്ല. ദീക്ഷ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനീസിയേഷൻ ആണ്, അത് സ്റ്റാർട്ടിങ് ആണ്, തുടങ്ങാണ് അവിടെ നിന്ന്. ഈ ചെയ്യുന്നതല്ല, ദീക്ഷ എടുത്ത അവിടെ നിന്നാണ് തുടങ്ങുന്നത്. അതിനുശേഷം നമുക്ക് എന്ത് സംഭവിക്കാം? വീഴ്ചകൾ സംഭവിക്കും, ഇതൊക്കെ സംഭവിക്കും. അതിന് ബേസിക് ആയിട്ടൊരു കാരണമുണ്ട്, ഏറ്റവും മെയിൻ ആയിട്ടൊരു കാരണമുണ്ട്. അതെന്താന്ന് അറിയാവോ? ഭഗവാന്റെ ക്ഷമയുണ്ടാകണം. ഹരേ കൃഷ്ണ അവർക്കെല്ലാം അറിയാവുന്നതാണോ? അല്ല മാതാജി, ഇതൊന്നല്ല. ഇത് നമ്മളിപ്പോ കുറെ പഠിച്ചപ്പോ ഊഹിക്കാൻ തുടങ്ങി എല്ലാവരും, അല്ലെ? അതായത് മാതാജി അല്ലേ? എന്ത് കേട്ടില്ല? കർമ്മഫലല്ലേ അങ്ങനെ വീഴ്ച വരുന്നത്? കർമ്മഫലം എന്ന് പറയാൻ പറ്റില്ല. അതിനൊരു ബേസിക് നമ്മള് മോക്ഷത്തിലേക്ക് എത്തിയിട്ടില്ല. അല്ല, ജന്മത്തെ ഇത്ര മാത്രമേ ബാക്കി പറഞ്ഞുതരാം. നമ്മള് നാമാപരാധം വായിച്ചിട്ടുണ്ട് ആരെങ്കിലും? നാമാപരാധം വായിക്കുന്നില്ലേ? അതിൽ ഫസ്റ്റത്തെ അപരാധം എന്താ പറയുന്നത്? നാമാപരാധത്തിലെ ഫസ്റ്റത്തെ അപരാധം എന്താ? ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്നതിന് തങ്ങളുടെ ജീവിതം തന്നെ ഒഴിഞ്ഞു വച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക, അല്ലെ? ഒന്നാമത്തെ അപരാധം എന്താണ് പറയുന്നത്? ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്നതിന് ജീവിതം തന്നെ ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക, അതായത് വൈഷ്ണവ അപരാധം. രണ്ടാമത്തെ അപരാധം എന്താണ്?
ദേവന്മാരായ ശിവൻ, ബ്രഹ്മാവ് ഇവരെ ഭഗവാൻ വിഷ്ണുവിന്റെ തിരുനാമത്തോട് തുല്യമായോ സ്വതന്ത്രമായോ ചിന്തിക്കുക അല്ലെ. മൂന്നാമത്തെ അപരാധമോ? ആധ്യാത്മിക ഗുരുവിന്റെ കൽപ്പനകളെ ഉല്ലംഘിക്കുക. അപ്പൊ ഇതില് നമുക്ക് എന്ത് മനസ്സിലാക്കാം? ഏറ്റവും ഫസ്റ്റ് അപരാധം, ഏറ്റവും പ്രോബ്ലം ഉള്ള അപരാധം ഏതാണ്? ഏറ്റവും പ്രശ്നം നമ്മള് ഭക്തന്മാരെ ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുന്നവരെ നിന്ദിക്കുക. ഭക്തന്മാരെ അതിന്റെ അടിയിലാണ് ഭഗവാനെ നിന്ദിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. അതിന്റെ അടിയിലാണ് ഗുരുവിനെ പറയുന്നത്. അപ്പൊ നമ്മള് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത അപരാധം ഏതാണ്? ഏറ്റവും വലിയ അപരാധം പറയുന്നത് വൈഷ്ണവ അപരാധമാണ്. അപ്പൊ വൈഷ്ണവാപരാധം നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ പതുക്കെ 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 നമ്മൾ താഴേക്ക് പോകും. നമ്മൾക്ക് മനസ്സിലാകില്ല, പക്ഷെ നമ്മൾ താഴ്ത്തിക്കും. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? വൈഷ്ണവ നിന്ദ ചെയ്യാനായിട്ട് പാടില്ല. അതാണ് നമുക്ക് ഈ വീഴ്ച വരാനായിട്ടുള്ള ഒരു കാരണം. നമ്മൾ ആഗ്രഹം ഉണ്ടാവും, പക്ഷെ നമ്മൾ എന്ത് ചെയ്യാണ്? വൈഷ്ണവ നിന്ദ ചെയ്തു കഴിഞ്ഞാൽ അത് പറയുന്ന അതാണ് ഒരു ജീവിതം അതിനു വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുന്നത്. അത് ഭഗവാന്റെ നാമം ജപിക്കുന്നവര് അവരൊക്കെ ആരാണ്? വൈഷ്ണവരാണ് അല്ലെ. ഈ വൈഷ്ണവരെ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല? ഇതിൽ വരുന്നുണ്ട്, ദശാമൃതത്തിൽ തന്നെ വരുന്നുണ്ട്. പക്ഷെ എന്നാലും പറഞ്ഞതാണ് ഞാൻ, ആ വൈഷ്ണവ നിന്ദയാണ് നമ്മളെ ഇതിലേക്കൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പൊ നമ്മൾ ഒരിക്കലും നമുക്കിപ്പോ മനസ്സിലാവാണ്, ഇപ്പൊ ചില കാര്യങ്ങൾ നമുക്ക് അറിയുന്നുണ്ടാവും. കാരണം എല്ലാവരും ഒരുപോലെയല്ല. നമുക്കിപ്പോ പെട്ടെന്ന് തന്നെ നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനൊന്നും നമുക്ക് സാധിക്കണമെന്നില്ല. ചിലർക്ക് ദേഷ്യം വരാം, ചിലർക്ക് അങ്ങനെ പല പല പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ നമുക്കത് മനസ്സിലായി കഴിഞ്ഞാൽ അവിടെ നിന്ന് നമ്മൾ മാറാനല്ലാതെ നമ്മൾ ഒരിക്കലും അവരെ പറ്റി എന്ത് പറയാൻ പാടില്ല? അവരെ നിന്ദിക്കാൻ പാടില്ല, മറ്റുള്ളവരോട് നമ്മൾ പറയാൻ പാടില്ല. നമ്മൾ അതെന്തായിട്ട് മാറും? അത് അപരാധമായിട്ട് മാറും. അത് ആരെ ബാധിക്കുക? നമ്മളെയാണ് ബാധിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം അവിടെയാണ്, വൈഷ്ണവ അപരാധം നമ്മൾ ചെയ്യാൻ പാടില്ല. രണ്ടാമത്തെ പോയിന്റ് ഞാൻ ഒന്നും കൂടി പറയാം, കാരണം അത് മാതാജി ഒരു പ്രാവശ്യം സംശയം ചോദിച്ചിരുന്നു, അത് ഇതുവരെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ പോയിന്റ് അംബിക മാതാജി അല്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നത്? അപ്പൊ രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞത് ദേവന്മാര് അല്ലെങ്കിൽ എന്താ പറയാ, ശിവൻ അല്ലെങ്കിൽ ബ്രഹ്മാവ് ഇവരെ ഭഗവാൻ വിഷ്ണുവിന്റെ തിരുനാമത്തോടെ തുല്യമായോ സ്വതന്ത്രമായോ ചിന്തിക്കുക. അതായത് ഭഗവാനും ഭഗവാന്റെ നാമവും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല അല്ലെ. ഭഗവാനും ഭഗവാന്റെ നാമം ഒന്ന് തന്നെയാണ്. ഭഗവാൻ തന്നെയാണ് ഭഗവാന്റെ നാമം. കലിയുഗത്തിൽ ഭഗവാൻ നാമരൂപത്തിലാണ് അവതരിച്ചിരിക്കുന്നത്. അപ്പോ നമുക്ക് മനസ്സിലാകാം, ബ്രഹ്മാവും മഹാദേവനൊക്കെ ആരാണ്? അവരൊക്കെ ആരാണ്? ഭഗവാന്റെ താഴെ വരുന്നവരാണ് അല്ലെ. ഭഗവാനാണ് എല്ലാവരുടെയും നാഥൻ. അതുകൊണ്ട് ഒരിക്കലും ഭഗവാനും ഇവരെയും ഒരേപോലെ നമ്മൾ കാണാനായിട്ട് പാടില്ല എന്നുള്ളതാണ് രണ്ടാമത്തെ അപരാധം പറയുന്നത്. മനസ്സിലായോ മാതാജി? ഭഗവാന്റെ നാമോ ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. അപ്പൊ ഭഗവാനും ഭഗവാന്റെ നാമം ഒന്ന് തന്നെയാണ്. ഇപ്പൊ നമ്മള് കലിയുഗത്തില് ഭഗവാൻ നാമരൂപത്തിലാണ് അവതരിച്ചിരിക്കുന്നത്. പക്ഷെ ബ്രഹ്മാവും ഭഗവാന് തുല്യനാണോ? ബ്രഹ്മാവ് അല്ല. ബ്രഹ്മാവ് ഭഗവാന് തുല്യനല്ല. അതുപോലെ തന്നെ മഹാദേവനും ഭഗവാന് തുല്യനല്ല അല്ലെ. അതുകൊണ്ട് അവരൊരിക്കലും നമ്മൾ ആരൊപ്പം കാണാൻ പാടില്ല? ഭഗവാനൊപ്പം കാണാൻ പാടില്ല. അത് നാമാപരാധമാണ് പറയുന്നത്. രണ്ടാമത്തെ നാമാപരാധം പറയുന്നത് അതാണ്. അപ്പൊ ഒന്നാമത്തെ വൈഷ്ണവാപരാധം, രണ്ടാമത്തത് ദേവന്മാര് ഭഗവാന്റെ നാമത്തിനൊപ്പം കാണുന്നത് അവരാ. പിന്നെ മൂന്നാമത്തെയാണ് ഗുരുവിനെ കുറിച്ച് പറയുന്നത്, നാലാമത്തെയാണ് മന്ത്രത്തെ കുറിച്ച് പറയുന്നത്. അങ്ങനെയാണ് ആ അപരാധത്തിന്റെ ഓർഡർ പോകുന്നത് അല്ലെ. അപ്പൊ അങ്ങനെ നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അതങ്ങനെ മനസ്സിലാക്കി പഠിച്ചാല് നാമാപരാധം നമുക്ക് കാണാതെ പറയാൻ പറ്റും എപ്പോഴും. കാരണം നമ്മൾ ഈ ഒരു ഓർഡറിൽ നമ്മൾ പഠിച്ചു പോയി കഴിഞ്ഞാൽ, ഇപ്പൊ ദീക്ഷ ഒക്കെ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ ഈ 10 നാമാപരാധം നമുക്ക് കാണാതെ അറിയണം. കാരണം 10 ചോദിക്കില്ല, പക്ഷെ ഇടയിൽ നിന്ന് ഏതെങ്കിലും ഒരു നമ്പർ പറഞ്ഞിട്ട് ചോദിക്കും നമ്മളെടുത്ത്. അപ്പൊ നമുക്കത് പറയാൻ കിട്ടണമെങ്കിൽ 10 നമുക്ക് അറിഞ്ഞിരിക്കണം. അത് മനസ്സിലാക്കി, കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിച്ചാൽ മതി. ആദ്യം വൈഷ്ണവ അപരാധം, ദേവന്മാരെ ഭഗവാന്റെ ഒപ്പം കാണുന്നത്, ഗുരുവിനെ നിന്ദിക്കുന്നത്, മന്ത്രത്തിനെ കുറിച്ച് പറയുന്നത്, സാഹിത്യത്തെ ഹരേകൃഷ്ണ മഹാമന്ത്രത്തിന്റെ മഹത്വം സാങ്കല്പികമാണെന്ന് കരുതുക, പിന്നെ വൈദിക അല്ല, അങ്ങനെയല്ലേ ഓർഡർ പോകുന്നത്. അപ്പൊ അങ്ങനെ മനസ്സിലാക്കി നമ്മൾ പഠിച്ചു കഴിഞ്ഞാല് പിന്നെ നമുക്ക് ഒട്ടും തെറ്റില്ല. നമുക്ക് നമ്മളുടേതായ രീതിയിൽ നമുക്കത് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അത് ഞാൻ വേറൊരു ദിവസം പറഞ്ഞത്, ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സമയം പോകും. അപ്പൊ നമ്മള് ഉദ്ദേശിക്കുന്നത് ഭക്തരല്ലേ? ആര്? ഭക്തരല്ലേ വൈഷ്ണവർ എന്ന് ഉദ്ദേശിക്കുന്നത്? വൈഷ്ണവരെന്ന് പറയുന്നത്, വൈഷ്ണവരെന്ന് പറഞ്ഞാല് ഭക്തരെന്ന് വെച്ചാല് ഭഗവാന്റെ നാമം ജപിക്കുന്നവര്. ഭഗവാന്റെ മുഴുവൻ ജ്ഞാനം നേടിയവരല്ലേ വൈഷ്ണവര്? മുഴുവൻ ജ്ഞാനം നേടിയവര്, കൃഷ്ണനെ പൂജിക്കുന്നവരാണ് വൈഷ്ണവര് അല്ലെ. ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കുന്നവരെന്ന് പറയാൻ പറ്റുമോ? അല്ല, അത് പറ്റില്ല. ജപിക്കുന്നവരെന്ന് എല്ലാവരും നമുക്ക് എല്ലാരും ജപിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ എല്ലാരും ജപിക്കുന്നുണ്ടല്ലോ. വരും.
ഭഗവാന്റെ കൃഷ്ണ എന്ന് പറഞ്ഞ ഒരു പ്രാവശ്യം കൃഷ്ണ എന്ന് പേര് ഉച്ചരിച്ചാൽ തന്നെ അവരെ നമ്മളൊരു ആരായിട്ട് കാണുന്ന പറഞ്ഞത് ഭക്തനായിട്ട് കാണുന്നു. നമ്മൾ പറയുന്നുണ്ട്, നമ്മളെ ഉപദേശത്തിൽ തന്നെ ഇതൊക്കെ വരുന്നുണ്ട്. അപ്പൊ വൈഷ്ണവ നിന്ദ എന്ന് പറഞ്ഞാൽ നമ്മൾ അതായത് മെയിൻ ആയിട്ട് നമ്മൾ ചിന്തിക്കുക ഭഗവാന്റെ നാമം ചൊല്ലുന്നവര്, ഭഗവാനെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്നവര്, ഇതൊക്കെ ചെയ്യുന്നവര് നമുക്ക് കാഴ്ചയിൽ പല പോരായ്മകളും അവർക്ക് തോന്നാം, നമുക്ക് തോന്നാം. പക്ഷെ നമ്മൾ ഒരിക്കലും എന്ത് പാടില്ല, അവരെ നിന്ദിക്കാന് പാടില്ല എന്നുള്ളതാണ് വൈഷ്ണവ നിന്ദ എന്ന് പറയുന്നത്. അതാണ് അത് അവരെത്രത്തോളം സാധന ചെയ്യുന്നതിനനുസരിച്ച് നമുക്കിവിടെ പ്രോബ്ലം ആണ്. അപ്പൊ നമ്മൾ അതിനൊരു പരിഹാരം നമുക്ക് പറ്റും, നമ്മൾ അവരോട് മാപ്പ് പറയാം. നമുക്കിപ്പോ അങ്ങനെ അറിയാതെ നമ്മളിപ്പോ ചെയ്തു പോയി, നമ്മളിപ്പോ എന്തെങ്കിലും അത് പറഞ്ഞു പോയി, നമ്മൾ അവരോട് നേരിട്ട് അവര് നമ്മൾ എന്ത് ചെയ്യുക, കാരണം വെച്ചാൽ ഏതെങ്കിലും ഒരു വൈഷ്ണവം കാരണം കൊണ്ടാണ് അതായത് ഒരു ഭക്തൻ ആരെങ്കിലും അങ്ങനെ ഒരു കാരണം കൊണ്ടാണ് നമുക്ക് ഈ ഒരു ക്ലാസ് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കുന്നത്. നമ്മളുള്ളിൽ എല്ലാവരും ഉള്ളിലും എന്തുണ്ട്, ഭഗവാനെ കുറിച്ചുള്ള ഒരു ആഗ്രഹം നമ്മൾ എല്ലാവരും ഉള്ളു, കാരണം ഭഗവാന്റെ അംശമാണ് നമ്മളൊക്കെ. പക്ഷെ അത് നമുക്ക് എന്ത് വരുന്നില്ല, നമ്മൾ എല്ലാവർക്കും അത് പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. ഒരു ഭക്തിയിൽ ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കാം എങ്ങനെ ഒരു വ്യക്തിയിൽ നിന്ന് ഒരു സൂമിന്റെ ലിങ്കോ അതല്ലെങ്കിൽ ഒരു പുസ്തകത്തിന്റെ റെഫറൻസോ കിട്ടിയിട്ടായിരിക്കും നമ്മൾ ഭഗവാനെ കുറിച്ച് അറിയാൻ തുടങ്ങുന്നത്. അതായത് അവരുടെ ഒരു കാരുണ്യം നമുക്ക് വന്നിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ മുൻജന്മത്തിൽ നമ്മൾ ചെയ്ത കർമ്മം പ്ലസ് എന്തും കൂടി ഉണ്ട്, നമുക്ക് ഈ പറഞ്ഞ വൈഷ്ണവരുടെ ഒരു അനുഗ്രഹത്തോട് കൂടിയാണ് നമുക്ക് ഈ ഒരു ക്ലാസ് കിട്ടുന്നത്. ചിലപ്പോ ആ പറഞ്ഞ വ്യക്തി ഇതിലൊന്നും കേറിയിട്ടുണ്ടാവില്ല, പക്ഷെ അവരായിരിക്കും ഇതിന് നമുക്കൊരു കാരണമായിട്ടുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് നമ്മൾ എപ്പോഴും എന്ത് ചെയ്യണം, അവരെ നമ്മൾ നമിക്കണം. കാരണം നമുക്ക് ഓരോരുത്തരുടെ ഭാവം നമുക്കറിയില്ല. ഇപ്പൊ 16 മാല അവർ ചൊല്ലണമെന്നില്ല, പക്ഷെ അവരുടെ ഭാവം വേറെ രീതിയിലായിരിക്കാം. 16 മാല നമ്മളിപ്പോ 16 മാല റൗണ്ട് നിർബന്ധം പറയണെച്ചാൽ ആ പരിശുദ്ധിയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നമ്മൾ അതിലേക്ക് എത്തണം. ഇപ്പൊ ആചാര്യന്മാരൊക്കെ ഉണ്ട്, അവരൊക്കെ 16 റൗണ്ട് ചെയ്യുന്നവരുടെ അതിൽ കൂടുതലും ജപിക്കുന്നവരാണ്. ഹരിദാസ് ഠാക്കൂർ നമുക്ക് കേട്ടിട്ടുണ്ടാവും അല്ലെ, 3 ലക്ഷം തവണയാണ് ഒരു ദിവസം ഭഗവാന്റെ നാമം ജപിക്കുന്നത്. നമുക്ക് ചിന്തിക്കാൻ സാധിക്കും, ഒരു ദിവസം 16 റൗണ്ട് തന്നെ നമ്മൾ കഷ്ടപ്പെട്ട് ജപിച്ചെത്തുന്നത്. 3 ലക്ഷം തവണ ഭഗവാന്റെ നാമം ജപിക്കാന്ന് പറഞ്ഞാല് എത്രയോ അങ്ങനെയുള്ളവരാണ് അവരൊക്കെ. അപ്പൊ അത്രയൊക്കെ അറിയും, നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ വൈഷ്ണവരെന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച്, അതായത് ജീവിതം ഭഗവാന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നവർ. ചെറിയ ചെറിയ കുറ്റങ്ങളും പോരായ്മകളും ഒക്കെ ഉണ്ടാകാം, പക്ഷെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അവരെ നമ്മൾ ആ കണ്ണിൽ കാണാൻ പാടില്ല. നമ്മൾ ഉപദേശാമൃതത്തിൽ പറയുന്നുണ്ട്, ഗംഗാ നദിക്ക് തുല്യമായിട്ട് ഗംഗാ നദിയുടെ പ്രത്യേകത മഴവെള്ളം വരുമ്പോ ആ നദി എങ്ങനെയാണ്, ചെളി നിറഞ്ഞതായിരിക്കില്ല, ചെളിവെള്ളം ആയിരിക്കും. പക്ഷെ ആ ഗംഗാ നദിയുടെ പവിത്രത നഷ്ടപ്പെടുന്നുണ്ട് അപ്പോഴും അല്ലെ, ഗംഗാനദിയുടെ പവിത്രത നഷ്ടപ്പെടില്ല. പക്ഷെ നമ്മളെ കാഴ്ചയിൽ എങ്ങനെയാണ്, ചെളിവെള്ളമാണത്. അപ്പൊ നമ്മളെ പോലുള്ളവർ ഇപ്പൊ ഗംഗാനദിയിൽ കുളിക്കാനായിട്ട് നമ്മളെല്ലാ പാപങ്ങളും പോകും എന്ന് പറഞ്ഞിട്ട് നല്ല ചെളിവെള്ളമാണത് ഗംഗാനദി കണ്ടാല്, നമ്മൾ അതിലിറങ്ങി കുളിക്കുവോ? ഇല്ല. പക്ഷെ ആചാര്യന്മാര് ചെയ്യും, കാരണം അവർക്കറിയാം ആ ഗംഗാനദി കാഴ്ചയിൽ മാത്രം എങ്ങനെയുള്ളൂ, ആ ചെളിവെള്ളം പോലെയുള്ളൂ. പക്ഷെ അതിന്റെ പവിത്രത ഒരിക്കലും നഷ്ടപ്പെടുന്നില്ല അല്ലെ. അത് പക്ഷെ നമ്മൾ അവിടെ എത്താത്തത് കൊണ്ട് നമ്മള് ആ ഭൗതികമായിട്ടുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് നമ്മൾ എത്താത്തത് കൊണ്ടാണ്, അത് നമ്മളുടെ കുറ്റമല്ല. പക്ഷെ പറഞ്ഞു വരുന്നത് അതാണ്, ഞാൻ പറഞ്ഞു തന്നത് അതാണ്. അപ്പൊ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുടെ പോരായ്മകൾ നമ്മൾ കാണാതിരിക്കുക. മെയിൻ ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ് നമ്മൾ അവിടെ നിന്ന് മാറാം. നമുക്ക് ആഗ്രഹം ഭക്തിയിൽ മുന്നിലേക്ക് പോകാനാണ്. ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ പലതും കാണും. നമുക്ക് അറിയാത്തായിട്ട് എല്ലാവരും പല സ്വഭാവങ്ങളാണ്. പെട്ടെന്നൊന്നും നമുക്ക് ആർക്കും മാറ്റം വരില്ല, കാരണം ബേസിക് ആയിട്ട് നമുക്ക് കുറച്ച് സ്വഭാവങ്ങളുണ്ട്, അതിൽ പെട്ടെന്ന് നമുക്ക് മാറ്റം വരണമെന്നില്ല അല്ലെ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, നമ്മൾ അവിടെ നിന്ന് മാറാം, ഇത്രേ ഉള്ളൂ. പിന്നെ അഥവാ നമ്മളിപ്പോ ചെയ്തു പോയി പറഞ്ഞു പോയി അങ്ങനെ നമുക്ക് തോന്നാണ്, നമ്മൾ അവരോട് സോറി പറയാം, മാപ്പ് പറയാത്, അങ്ങനെ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ വിഷ്ണാപരാധം നമുക്ക് ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മളിന്ന് പറ്റിപ്പോയി കഴിഞ്ഞാല് പരമാവധി നമ്മൾ അതിലേക്ക് ഇറങ്ങുക. കാരണം ഏറ്റവും പ്രോബ്ലം പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, അതാണ് മെയിൻ ആയിട്ട്. അങ്ങനെയാണ്. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ചിലവർ പറയാറുണ്ട് അവർ ദീക്ഷ എടുത്തതാണ് എന്നിട്ട് അവർ അങ്ങനെ ചെയ്യണു ഇങ്ങനെ ചെയ്യണു. നമ്മൾ കുറെ ഇങ്ങനെ ഓരോരുത്തർ പറയുന്നത് കേട്ടിട്ടുണ്ട്, നമ്മൾ കാണുന്നുണ്ടാവും അല്ലെ, ഓരോ ചിലർ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിന്റെ സംഭവം ബേസിക്കലി ഇങ്ങനെയാണ് വരുന്നത്. പക്ഷെ എന്നാലും നമ്മളെ കാഴ്ചപ്പാടിലായിരിക്കും നമ്മൾ പറയുന്നത് അത്. പക്ഷെ അവരുടെ അതെങ്ങനെയാന്നുള്ളത് നമുക്കറിയില്ല. നമുക്ക് എപ്പോഴും നമ്മൾ മോളിൽ കൂടെ കാണുന്നില്ല, നമ്മളൊരു സൈഡിൽ കൂടെ കാണുന്നുള്ളൂ ഏതൊരു കാര്യത്തിന്റെ. നമുക്ക് സൈഡിൽ കൂടെ അറിയുള്ളൂ, ബാക്കിയുള്ള വശങ്ങൾ നമുക്കറിയില്ല അല്ലെ. നമ്മളെ ഇന്ദ്രിയം എങ്ങനെയാണ്, നമ്മൾ ഫ്രണ്ടിൽ നിന്ന് മാത്രമേ കാണുള്ളൂ, അതിന്റെ ബാക്കിൽ എന്താണ് സൈഡിൽ എന്താന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ നമ്മൾ ചിന്തിക്കുന്നതും ധരിക്കുന്നതായിരിക്കില്ല ശരി. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യാനോ പറയാനോ പാടില്ല എന്നുള്ളതാണ് മെയിൻ ആയിട്ട് ഉള്ള അപരാധത്തിൽ. പിന്നുള്ളത് വേറെ, പക്ഷെ ബേസിക് ഏറ്റവും ഫസ്റ്റ് നമുക്ക് ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള സംഭവം വൈഷ്ണവ അപരാധമാണ്. ക്ലിയർ ആയി എല്ലാവർക്കും?
ഇനി ആരൊക്കെയാണ് വൈഷ്ണവം എന്ന് നോക്കി നടക്കണം നമ്മളില്ല. കാരണം ഇനി എന്തൊക്കെയാണ് പറയാൻ ഇനി അടുത്താണ്. അറിയുന്നതോറും സംശയം കൂടിക്കൊണ്ടേയിരിക്കും. അതെ ചെയ്യുന്നതൊക്കെ ശരിയാണോ എന്നൊരു ഇതും തോന്നും മനസ്സില്. ഇരിക്കുന്നവരെല്ലാം വൈഷ്ണവരല്ലേ മാതാജി? എങ്ങനെ ഇരിക്കുന്നവരെല്ലാം വൈഷ്ണവരല്ലേ? ആചാര്യന്മാര് മുഴുവൻ അവരുടെ ജീവിതം അതിനു വേണ്ടി ഒഴിഞ്ഞു വെച്ചവരാ മാതാജി. ഇപ്പൊ നമ്മൾ എന്താണ്, നമ്മൾ 100 കാര്യം നമ്മളെ കഴിഞ്ഞ് 101 കാര്യമാണ് നമുക്കിത്. പക്ഷെ അവര് 1ാമത്തെ കാര്യം ഇത് കഴിഞ്ഞിട്ടാണ് ബാക്കി 100 കാര്യങ്ങൾ അവർ ചെയ്യുന്നത് അല്ലെ. നമ്മൾ തിരിച്ചാ, നമ്മൾ 100 കാര്യം കഴിഞ്ഞ് നമുക്കെല്ലാം കഴിഞ്ഞ് ഞാൻ ഏതോ ഒരു ക്ലാസ്സിൽ ഞാൻ എന്നാണ് ചോദിച്ചത്, രാവിലെ ക്ലാസ് എടുക്കട്ടെ എന്ന് ചോദിച്ചത്, എന്തോ വൈകുന്നേരം എന്തോ പ്രോഗ്രാമിന്റെ കാര്യം കൊണ്ടാണ്. അതായത് ആൾക്കാർ പറഞ്ഞ രാവിലെ മാതാജി എടുത്തോ, രാവിലെ മാതാജി എടുത്തോ, കാരണം ഞങ്ങൾ രാവിലത്തെ ഇതൊക്കെ കഴിഞ്ഞ് ജോലിയൊക്കെ കഴിഞ്ഞ് പിന്നെ റെസ്റ്റ് ഒക്കെ കഴിഞ്ഞ് പിന്നെ 11 മണി തൊട്ട് എടുത്തു. അപ്പൊ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ 12 മണിയാകുമ്പോ ക്ലാസ് നിർത്തി ഭക്ഷണം കഴിക്കാമല്ലോ. അതിന്റെ ഹരേ കൃഷ്ണ. അപ്പൊ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പൊ നമ്മളെ സംബന്ധിച്ച് പറഞ്ഞാൽ നമ്മളെ കാര്യങ്ങൾക്കൊന്നും ഒരു പ്രോബ്ലം ഇല്ലാത്ത രീതിയിൽ നമ്മൾ കൊണ്ടുപോകാനാണ് എന്ത് ശ്രമിക്കുന്നത്, നമ്മൾ ഇത് കൊണ്ടുപോകാൻ ശ്രമിക്കും. പക്ഷെ നമ്മൾ തുടക്കത്തിൽ എല്ലാവരും അങ്ങനെ തന്നെയാട്ടോ, എന്നെ തെറ്റായിട്ടല്ല പറയുന്നത്, അങ്ങനെ തന്നെയാണ്. പക്ഷെ അത് നമ്മ പിന്നെ നമ്മളത് മാറ്റിക്കൊണ്ടുവരണം. നമ്മൾ അതിൽ തന്നെ പോകരുത്. നമ്മൾ അത് മനസ്സിലാക്കും തോറും നമ്മള് ഗുരുവിന് വേണ്ടി, ഭഗവാന് വേണ്ടി, ഭക്തന്മാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താലാണ് നമ്മൾ ആ ചെയ്യുന്ന സേവനാകുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അത് ചെയ്യുന്ന സേവനല്ല. നമ്മൾ ആ ചെയ്യുന്നത് കൊണ്ട് നാമം ജപിക്കുന്ന നമ്മൾ ആർക്ക് വേണ്ടിയിട്ടാണ്? നമുക്ക് വേണ്ടിയിട്ടാണ് അല്ലെ. നാമം ജപിക്കുന്ന അതുകൊണ്ട് വേറെ ആരെങ്കിലും ഗുണമുണ്ടോ? ഇല്ല, നമുക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മള് ഗുരുവിന് വേണ്ടി, ഭഗവാന് വേണ്ടി, ഭക്തന്മാർക്ക് വേണ്ടി, ഇവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് എന്ത് ചെയ്യാവുന്നത്, അതൊരു സേവനായിട്ട് മാറും. അല്ലെങ്കിൽ നമ്മൾ എന്താണ്, നമുക്ക് ഉള്ള സമയത്തില് ബാക്കിയുള്ള സമയം നമ്മൾ എന്തെങ്കിലും ചെയ്യണം, അങ്ങനെ വരുന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ മനസ്സിലാക്കുക. അത് പോകെ ഓരോ ക്ലാസ്സിന്റെ ലെവൽ മാറുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് പതുക്കെ മനസ്സിലാകും. ഇന്ന് ഈ ഒരു സബ്ജക്ട് വന്ന കാരണം കൊണ്ട് ഞാനത് പറഞ്ഞെന്നുള്ളൂ. അപ്പൊ ഭക്തിയുടെ 9 തലങ്ങൾ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അത് നമുക്ക് വേറൊരു ദിവസമായിട്ട് അങ്ങനെ എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ വരുമ്പോൾ അതെല്ലാം കൂടി ഒരു ക്ലാസ്. പിന്നെ ഷോഡശ സംസ്കാരം പറയണ്ടായിരുന്നു പ്രാവശ്യം അല്ലെ. അപ്പൊ അതും വന്നു. അങ്ങനെ 2-3 കാര്യങ്ങൾ വന്നാൽ അത് ഒരുമിച്ച് ഒരു ക്ലാസ് ആയിട്ട് എടുത്തുതരാം. ഷോഡശ സംസ്കാരത്തിന്റെ, പിന്നെ ഇപ്പൊ ഈ ഭക്തിയുടെ 9 തലങ്ങൾ അതേപോലെ വരും, ഓരോന്നോരോന്ന് വരും. അപ്പൊ അതൊക്കെ കൂടിയിട്ട് ഒരു ക്ലാസ്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കും ക്ലിയർ ആവും അത്. ഹരേ കൃഷ്ണ. അപ്പൊ 3ാമത്തെ ശ്ലോകത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? നാമാപരാധം ഒന്നുകൂടെ പറയൂ. നാമാപരാധം പറയാനായിട്ട് എന്റെ പുസ്തകം ഇല്ല, ഞാനിവിടെ ഓർക്ക് പറയായിരുന്നു. വായിക്കണം മാതാജി, എന്റെ പുസ്തകമുണ്ട്. നാമാപരാധം എല്ലാം